हृदय राग तंद्री मीटी स्नेह गीत मेघियुं कर्म भूमि तळिरिडुन्न वर्णमेकियुं विण्णिल वाळुं निन्रे नामं इन्नु वाळ्तिडाम हृदय राग तंत्रिमीटे A day of colors for CMS College. We have this beautiful day here. CMS College has always been rich in its natural beauty. So we have a natural campus in CMS College, a natural canvas in CMS College. So what we are doing here today is bringing added beauty to this natural canvas. The trees, flowers, fruits have always been free and unrestricted here. There is a lot of, though we do, the gardening happens, a little engineering happens, but the beauty is free and unrestricted. And I think all the souls, the people who have come here, have come here with unrestricted souls, total freedom today to do what you want with your colors, with your canvas. Aristotle, who spoke about representation, Plato's disciple, he differed from Plato in one aspect. He said that what I represent or what an artist represents has to be more beautiful than the original. So what I feel is if CMS College gives you this natural beauty, you all promise to make it even more beautiful than what it is. So this is the day of creating that beauty. A special day for CMS, when we have a lot of experts, lot of creative souls coming here to pour out their creativity. And to witness all that, to preside all over all that, we have very eminent people from your world of art and colors. I stand here to welcome the eminent guests and who are your family definitely and you all. So let me start with welcoming our principal, Principal Varghese Joshua sir. The inauguration will be done by respected Mr. K.A. Francis, who has been the backbone of Kerala Lalit Kala Academy. I welcome you, sir, Francis sir, I welcome you to this meeting. The introductory remarks will be given by Mr. K.R. Uday Kumar, T.R. Uday Kumar, sir, who has been very, very familiar to CMS College from a long, long time. In fact, when technology was not very developed, I think Uday Kumar, sir, was the one person who used to do brochures in color. And so we used to go to Uday Kumar, sir's office near the temple there and get our brochures done by him. So that is one of the talents that Uday Kumar sir has, the one we knew at that point of time. But then also he has been a varied artist. He's very, very talented and always with CMS College.
So I welcome Uday Kumar sir to our meeting. I also welcome Mr. Mopasa Walat, T.S. Prasad. I welcome you, sir, to this beautiful day of colors. I also welcome Mr. V.S. Madhu to this beautiful day of colors. I would also just stop with saying that the principal and I have come from, we are alumni of UC College, Union Christian College, and we always thought that Union Christian College was a very, a college where there was a lot of, you know, where you used to feel very, very nostalgic about CMS, of UC College. But once we came to CMS College here, we realize that there is something apart from buildings and nostalgia, something here in the campus which the students call, they always say, CMS College oru vigaramana. So it is that emotion, that beauty which has made CMS College what it is, and I think it is the same beauty that has called you here to take part and create even more beautiful monuments to preserve. And an added attraction here is the principal's own daughter, so it becomes a homecoming for many of us when she herself is the youngest. I suppose she would be the youngest artist of the lot. Ria, she's also one among you today. So welcoming all of you with a very warm heart to this, to make this day even more beautiful than what it is. Hope nature will be with all of us as you paint and create abundance of beauty. Thank you. ഏറ്റവും ബഹുമാനമുള്ള കെ ഫ്രാൻസിസ് സാറ്, പ്രിയപ്പെട്ട ടി ആർ ഉദയകുമാർ, പ്രിയപ്പെട്ട ശ്രീ മോപ്പസാങ് ഭാരത്, ശ്രീ ടി എസ് പ്രസാദ്, ശ്രീ വി എസ് മധു, പ്രൊഫസർ സിനി റേച്ചൽ മാത്യു, ഇതിലേക്കപ്പുറം ഇന്നത്തെ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട ആർട്ടിസ്റ്റുകൾ എല്ലാവർക്കും നമസ്കാരം. സി എം സ്കൂളിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇങ്ങനെ ഒരു ക്യാമ്പ് ഇത് രണ്ടാമത്തെ തവണയാണ് നമ്മൾ സി എം സ്കൂളിൽ ചെയ്യുന്നത്. 6 വർഷം മുമ്പ് ലളിതകലാ അക്കാദമിയുമായി സഹകരിച്ചുകൊണ്ട് ഒരു ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചു. ഇന്നിവിടെ പങ്കെടുക്കുന്ന ചിലരെങ്കിലും ആ ക്യാമ്പിലും പങ്കെടുത്തിട്ടുണ്ട് എന്ന് ഞാൻ ഓർക്കുന്നുണ്ട്. ഈ രണ്ട് ക്യാമ്പിനും സംഘാടനം നടത്തിയത് പ്രധാനമായിട്ടും ഫ്രാൻസിസ് സാറും ഉദയകുമാറും ഒക്കെയാണ്. ഇപ്പോൾ സി എം എസ് കോളേജിന് ഇവരോടൊക്കെ വലിയ കടപ്പാടുണ്ട്. സ്വാഗത പ്രസംഗത്തിൽ സിനി റേച്ചൽ മാത്യു പറഞ്ഞതുപോലെ ഇന്ന് ഉന്നത വിദ്യാഭ്യാസ രംഗം എന്ന് പറയുന്നത് സർവകലാശാല വിദ്യാഭ്യാസമാണ്. ഞാൻ വാസ്തവത്തിൽ ആലോചിക്കാറുണ്ട്, ഈ മലയാളത്തിലെ സർവകലാശാല എന്ന് പറയുന്ന വാക്കിന് തുല്യമായൊരു പദം വേറൊരു ഭാഷയിലും ഇല്ല. സർവകലാശാല എല്ലാ കലകളുടെയും ഇരിപ്പിടം എന്നുള്ളതാണ് സർവകലാശാലയുടെ അർത്ഥം. യൂണിവേഴ്സിറ്റി എന്ന് പറയുമ്പോൾ അത് ലഭിക്കത്തില്ല. പക്ഷേ ഇന്നിപ്പോൾ ചില സാഹചര്യങ്ങളിലെങ്കിലും ഇത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. കലകളുടെ ഏറ്റവും ഉദാത്തമായ ഭാവമായ സംഗീതം, ചിത്രകല, നൃത്തം അല്ലെങ്കിൽ ശില്പകല, ഇതിനൊന്നും പലപ്പോഴും യഥാർത്ഥ സർവകലാശാലകളിൽ അതിനർഹിക്കുന്ന പ്രാമുഖ്യം ഇപ്പോൾ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു സത്യം. അല്ലെങ്കിൽ എല്ലായിടത്തും ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ വാസ്തവത്തിൽ ഏറ്റവും ഉദാത്തമായ സ്ഥാനം ലഭിക്കേണ്ട കലയാണത്. ടി എസ് എലിയട്ടിൻ്റെ പ്രസിദ്ധമായൊരു വരിയുണ്ട്, വെയർ ഇസ് ദ വിസ്ഡം ദാറ്റ് വി ലോസ്റ്റ് ഇൻ നോളജ് ആൻഡ് വെയർ ഇസ് ദ നോളജ് ദാറ്റ് വി ലോസ്റ്റ് ഇൻ ഇൻഫർമേഷൻ. ഇൻഫർമേഷനിൽ നമുക്ക് നമ്മുടെ നോളജ് നഷ്ടപ്പെട്ടു പോയി. നോളജ് എന്ന് പറയുന്നത് വിജ്ഞാനം. പക്ഷേ വിജ്ഞാനത്തിൽ നമ്മുടെ വിസ്ഡം
വിവേകം അല്ലെങ്കിൽ ബോധം എന്നൊക്കെ പറയുന്നത് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഇപ്പോൾ സർവകലാശാലകളിലൊക്കെ ഇപ്പോൾ പലപ്പോഴും ഇൻഫർമേഷനാണ് പ്രാധാന്യം, അങ്ങേയറ്റം നോളജ് അവിടെ കൊണ്ട് അവസാനിക്കും. വിസ്ഡം എന്ന് പറയുന്ന തലത്തിലേക്ക് വരുന്നില്ല. ഇന്നിപ്പോൾ ലോകമാകമാനം അതിന് മാറ്റം വരുന്നു. ഇന്ത്യയിലും അതിന് ചുവട് പിടിച്ച് ഇപ്പോൾ പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ ഇപ്പോൾ നമ്മൾ അടുത്ത കാലം വരെ കണ്ടത് ഈ സർവകലാശാല, ആരോഗ്യ സർവകലാശാല, കാർഷിക സർവകലാശാല, ഇങ്ങനെ സാങ്കേതിക സർവകലാശാല. വാസ്തുവിൽ അത് പൂർണ്ണമായ ഒരു മണ്ഡതരമാണ്. സർവകലാശാല എന്നുള്ള വാക്കിൻ്റെ അർത്ഥത്തിൽ തന്നെ നേരെ കോൺട്രഡിക്റ്റ് ചെയ്യുന്നതാണ് സാങ്കേതിക സർവകലാശാല. സർവകലാശാലയ്ക്ക് അങ്ങനെ നിൽക്കാൻ പറ്റില്ല. സർവകലാശാല എന്ന് പറഞ്ഞാൽ എല്ലാ കലകളുടെയും ഇരിപ്പിടമാണ്. അപ്പോൾ ഇപ്പോഴത്തെ പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ അങ്ങനെ ഒരു സർവകലാശാലയ്ക്ക് ഇനി സ്ഥാനമില്ല. സർവകലാശാല എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാം ഉണ്ടാവണം, എല്ലാം ഇല്ലാത്തത് സർവകലാശാല ആവില്ല. അപ്പോൾ ഇപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്ന ദേശീയ വിദ്യാഭ്യാസ നയം മുന്നോട്ട് വെക്കുന്ന ഏറ്റവും ഉദാത്തമായ ഒരു മാതൃക എന്ന് പറയുന്നത് ഇനിയിപ്പോൾ നമുക്കൊരു കാർഷിക സർവകലാശാല, ആരോഗ്യ സർവകലാശാല, സാങ്കേതിക സർവകലാശാല ഇങ്ങനെയൊരു സർവകലാശാലയ്ക്ക് നിലനിൽപ്പില്ല. ലോകത്തുള്ള എല്ലാ കലകളും ഉള്ളതാണ് സർവകലാശാല. അപ്പോൾ സർവകലാശാലയുടെ ഭാഗമായി ഇപ്പോൾ സീംസ് കോളേജ് ഒരു സ്വയംഭരണ കോളേജാണ്. അനധിവിദൂരമായൊരു ഭാവിയിൽ സർവകലാശാലയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കോളേജാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ചൂട് പിടിച്ചുകൊണ്ടാണ് ഈ എല്ലാ മേഖലയിലേക്കും കടക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നത്. ഇങ്ങനെ ഒരു പ്രൊഫഷണൽ അപ്രോച്ച് തന്നെ സീംസ് കോളേജിനുണ്ട്. അപ്പോൾ ഇതിനെ ഒരു അക്കാദമിക് ആക്ടിവിറ്റി ആയിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്. കലകളുടെ തന്നെ ഏറ്റവും ഉദാത്തമായ ഭാവമാണ്. ഇപ്പോൾ സംഗീതമാണോ ചിത്രകലയാണോ ശില്പകലയാണോ ഇത് ഏതാണ് ഉദാത്തമായ കല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഏതായാലും കലകളാണ്, അല്ലെങ്കിൽ സർഗാത്മകതയാണ് ഏറ്റവും ഉദാത്തമായ ഭാവം. അതിന് സംശയമൊന്നുമില്ല, നോളജ് അല്ല. അപ്പോൾ ആ അർത്ഥത്തിലാണ് നമ്മളിതിനെ കാണുന്നത്. അല്ലാതെ ഇതൊരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി ആയിട്ടല്ല, കോളേജിൻ്റെ സർവകലാശാലയുടെ ഏറ്റവും ഉദാത്തമായ ഒരു ഭാവം എന്നുള്ള നിലയിലാണ്. മറ്റൊന്ന്, സീംസ് കോളേജിലൊരു മ്യൂസിയം വരുന്നുണ്ട്. ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ രണ്ട് മ്യൂസിയങ്ങളാണ് കഴിഞ്ഞ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കാലത്ത് അനൗൺസ് ചെയ്തത്. രണ്ടും കോട്ടയത്താണ്. ഒന്ന് എസ് പി സി എസിൻ്റെ ഒരു വളരെ വിപുലമായൊരു മ്യൂസിയം നാട്ടകത്ത് വരുന്നു. 9 കോടി രൂപയാണ് മുതൽ മുടക്ക്. അതിൻ്റെ ഏതാണ്ട് പൂർണ്ണമായ തുക അനുവദിച്ച് കഴിഞ്ഞു, അതിൻ്റെ പണി ആരംഭിച്ചു കഴിഞ്ഞു. രണ്ടാമത്തെ സീംസ് കോളേജിനാണ് 2 കോടി രൂപയോളം ചിലവ് മതിക്കുന്ന ഒരു മ്യൂസിയമാണ് സീംസ് കോളേജ് അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ ആ മ്യൂസിയത്തിൻ്റെ അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ ആയിട്ടുണ്ട്. അപ്പോൾ ആ മ്യൂസിയത്തിൻ്റെ ഒരു പാർട്ട് പെയിൻറ്റിങ്ങുകളാണ്. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ തന്നെ ഏതാണ്ട് 100 പെയിൻറ്റിങ്ങുകൾ സീംസ് കോളേജിലുണ്ട്. അതിൽ തന്നെ വിടിച്ചിരിക്കുന്ന പല ആർട്ടിസ്റ്റുകളുടെയും പെയിൻറ്റിങ്ങൾ ആ കൂട്ടത്തിലുണ്ട്. അപ്പോൾ ഇങ്ങനെ പല ഉദ്ദേശങ്ങളും മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഇങ്ങനൊരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഇവിടെ സീംസ് കോളേജ് ഇപ്പോൾ ഇതിന് മുമ്പിലുള്ള ഒരു വിഷമം എന്ന് പറയുന്നത് ഇതിൽ പങ്കെടുക്കുന്ന പെയിൻറ്റർമാർക്ക് അവരർഹിക്കുന്ന ഒരു മോണിറ്ററി ബെനിഫിറ്റ് നൽകാൻ ഇപ്പോൾ തൽക്കാലം സാധിക്കുന്നില്ല എന്നുള്ളത് മാത്രമാണ്. പക്ഷെ ഒരു കാര്യത്തിൽ മാത്രം ഞങ്ങൾക്ക് ചാരിതാർത്ഥ്യമുണ്ട്. ഒന്ന്, ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം പ്ലാറ്റ്ഫോമാണ് ഏറ്റവും വലുത്. അതിന് സംശയമൊന്നുമില്ല. ഒരു കല, ഒരു പാട്ട് കേൾക്കാൻ ആളില്ലെങ്കിൽ ഒരു പാട്ടുകാരനുണ്ടാവില്ല. ഒരു ചിത്രം പ്രദർശിപ്പിക്കാൻ അത് അർഹിക്കുന്ന ഒരു സ്ഥാനമില്ലെങ്കിൽ പെയിൻറ്റിങ്ങിനും വിലയില്ല. അപ്പോൾ നിങ്ങൾ വരയ്ക്കുന്ന ചിത്രം ഏറ്റവും ഉദാത്തമായ രീതിയിൽ ഏറ്റവും ഉന്നതമായൊരു കലാശേഖരത്തിൻ്റെ ഭാഗമാകും എന്നുള്ളതാണ് സീംസ് കോളേജിൻ്റെ പ്രിൻസിപ്പൽ എന്നുള്ളതെല്ലാം ഞാൻ നൽകുന്ന ഒരു ഉറപ്പ്. ഒരു കാലത്തെ അതിജീവിക്കുന്ന, ഇപ്പോൾ തന്നെ ഞാൻ രാവിലെ നമ്മുടെ ശങ്കർ സാറിനെ ഇപ്പം നമ്മുടെ കയ്യിലുള്ള കളക്ഷൻ കൊണ്ട് കാണിച്ചത് ഞാൻ സാറിനത് കാണിക്കാൻ തന്നെ കാരണം കഴിഞ്ഞ തവണ വരച്ച ചിത്രങ്ങളൊക്കെ ഭദ്രമായിട്ട് വൃത്തിയായിട്ട് തന്നെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അത് മ്യൂസിയത്തിലേക്ക് മാറ്റുകയാണ്. ലോകത്തെ പല രാജ്യങ്ങളിലെയും വളരെ പ്രസിദ്ധമായിട്ടുള്ള മ്യൂസിയങ്ങൾ കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ റഷ്യയിൽ എപ്പോഴെങ്കിലും നിങ്ങൾ മോസ്കോയിൽ പോവുകയാണെങ്കിൽ തർത്തിയേക്കോ മ്യൂസിയം എന്ന് പറയുന്ന അത്ര വളരെ പോപ്പുലറായിട്ടുള്ളൊരു മ്യൂസിയം അല്ലത്. ഈ തർത്തിയേക്കോ എന്ന് പറയുന്നത് റഷ്യയിലെ വളരെ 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 പ്രസിദ്ധനായ ഒരു ക്യൂറേറ്ററാണ്. അതായത് ഈ ഒരു ആർട്ടിസ്റ്റിൻ്റെ ഈ ബിഗിനിങ് ടാലൻറ്റ് അതിഭയങ്കരമായിട്ട് കണ്ടെത്തിയ ഒരാളാണ്. അപ്പോൾ ആർട്ടിസ്റ്റുകളൊക്കെ പ്രസിദ്ധരാകുന്നതിന് മുമ്പ് വളരെ ചെറിയ വിലയ്ക്ക് അയാൾ ശേഖരിച്ച ഒരു 10,000 പെയിൻറ്റിങ്ങുകളുടെ ഒരു ശേഖരമാണ് 7 നിലയിലുള്ള മോസ്കോയിലെ വളരെ പ്രസിദ്ധമായ തർത്തിയേക്കോ മ്യൂസിയം. ആ പെയിൻറ്റിങ്ങുകൾക്കൊക്കെ ഇപ്പോൾ 100,000 കോടി രൂപ വിലയാണ്. അതൊക്കെ ഒരു പക്ഷേ അയാൾ വളരെ ചെറിയ വിലയ്ക്ക് ആദ്യകാലങ്ങളിൽ ശേഖരിച്ചതാണ്. ഇപ്പോൾ മോസ്കോയിലൊരു വലിയ ഗാലറിയിലൊന്നാണത്. ഇപ്പോൾ റഷ്യ ഗവൺമെൻറ് ഏറ്റെടുത്തു. ഞാൻ പറഞ്ഞു വന്നത് ഒരു
ഇങ്ങനെ ബഡ്ഡിംഗ് ടാലൻസിനെ കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പോൾ ഏറ്റവും ഉദാത്തമായ ഒരു ഗാലറിയാണ് ഞങ്ങൾ ഇതിൽ മുന്നോട്ട് വെക്കുന്ന ഒരു ആശയം. ഈ കോട്ടയം ആർട്ട് ഫൗണ്ടേഷൻ ഉദയകുമാർ കഴിഞ്ഞ തവണ ലളിതകലാ അക്കാദമിയുമായിട്ട് ചേർന്നാണ്, അന്ന് ശ്രീ ഉദയകുമാർ ലളിതകലാ അക്കാദമിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറായിരുന്നു. അന്നാണ് ആദ്യത്തെ ഈ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഇപ്പോൾ കോട്ടയം ആർട്ട് ഫൗണ്ടേഷനുമായിട്ട് ചേർന്ന് ഇത് സംഘടിപ്പിക്കുന്നു. കേരളത്തിലെ പ്രശസ്തരായിട്ടുള്ള ഏതാണ്ട് 60-ലധികം ആർട്ടിസ്റ്റുകളാണ് ഇന്ന് ECMS കോളേജിൽ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. എല്ലാവരെയും CMS കോളേജിൻ്റെ പേരിൽ ഞാൻ ഹാർദ്യമായിട്ട് അഭിവാദ്യം ചെയ്യുകയും നല്ലൊരു ദിവസം ആശംസിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമുക്ക് ഏവർക്കും ബഹുമാന്യനായ KA ഫ്രാൻസിസ് സാറാണ്. KA ഫ്രാൻസിസ് സാറിനെ ഏറ്റവും ആദരവോടുകൂടി എൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാനായിട്ട് ക്ഷണിക്കുന്നു. അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം വരച്ചുകൊണ്ട് ഇത് നിർവഹിക്കുന്നതായിരിക്കും. പ്രിൻസിപ്പൽ ഡോക്ടർ വർഗീസ് സാറും പ്രൊഫസർ സിനി മാഡവും പറഞ്ഞിടത്ത് തന്നെ തുടങ്ങാം. CMSU ആയിട്ട് കോട്ടയത്തെ ചിത്രകലാ സമൂഹത്തിന് വലിയ ബന്ധമുണ്ട്. ഇപ്പോൾ ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ചുമർചിത്ര പരിപാടി അക്കാദമി നടത്തിയപ്പോൾ ഇവിടെയാണ് ഏറ്റവും വലിയ ഒരു ചിത്ര ശേഖരം ഞങ്ങളുണ്ടാക്കിയത്. അത് CMSU ചരിത്രം ഉൾക്കൊള്ളുന്ന ഒരു വലിയ ചുമർചിത്ര ശേഖരം ഇപ്പോഴും ഈ കോളേജിലുണ്ട്. അത് നമ്മുടെ KR ബാബുവാണ് അത് പ്രധാനമായിട്ട് ചെയ്തത്. വളരെ നല്ല ചിത്രങ്ങളാണ്, സമയം കിട്ടുമ്പോൾ ഒന്ന് നോക്കുന്നത് നല്ലതാണ്. മാത്രമല്ല ഇത്രയും നല്ലൊരു ക്യാമ്പസ് കേരളത്തിൽ നിന്നല്ല ലോകത്തൊരിടത്തും ഉണ്ടാവാൻ സാധ്യതയില്ല. അത്രയും നല്ല ക്യാമ്പസ്, വിദേശ രാജ്യങ്ങളിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് നല്ല ക്യാമ്പസുള്ള കോളേജുകളെ പറ്റി. പക്ഷേ കേരളത്തിലെ ഏറ്റവും നല്ല ക്യാമ്പസ്, കൊതിയാവുന്ന ക്യാമ്പസ് എന്നൊക്കെ പറയില്ലേ പഠിക്കുന്ന ആളുകൾക്ക്, പഠിക്കുന്ന കാലത്ത് നമുക്ക് കൊതി തോന്നുന്ന ഒരു ക്യാമ്പസ്, അത് CMSU. CMSU പഠിച്ച ആൾക്കാരൊക്കെ വളരെ പ്രശസ്തരായിട്ടുള്ള ആൾക്കാരാണ്, അതൊക്കെ നമുക്കറിയാം. ഇപ്പം നമ്മൾ ഞാൻ ഈ ഇതിൻ്റെ ഇത് നടത്തുമ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മൾ വളരെ കുറച്ച് പേരുണ്ട് കേരളത്തിലെ ചിത്രകാരന്മാരുടെ എണ്ണം വളരെ കുറച്ചാണ്. പക്ഷെ നമ്മൾ ചില ചില ഗ്രൂപ്പുകളുടെ പേരിലൊക്കെ മാറി നിൽക്കുകയും ഒരു പരിപാടി തുടങ്ങിയതിന് ശേഷം അത് പല ഗ്രൂപ്പുകളുടെ പേരിൽ വേണ്ടെന്ന് വയ്ക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സംവിധാനം ഇപ്പോഴും ഉണ്ട്. അത് മാറ്റണം എന്നൊരു വിനീതമായ ഒരു അഭ്യർത്ഥനയാണ്, പഴയ ഒരാളുടെ ഒരു അഭ്യർത്ഥനയിൽ കണക്കാക്കണം. കാരണം നമ്മളൊക്കെ ചിത്രം വരയ്ക്കുന്ന കാലത്ത് ഞങ്ങൾ തമ്മിൽ നല്ല മത്സരങ്ങളും വർത്തമാനങ്ങളും അടിപിടി വരെയുണ്ടാവും. അതൊക്കെ ഒരു അക്കാലത്തൊരു ഒരു പ്രത്യേകതയാണ്. പക്ഷെ അത് കഴിഞ്ഞാൽ കഴിഞ്ഞു, പിന്നെ കൈകൊടുത്ത് അവർ രണ്ടാളും ഒന്നിച്ചിരുന്ന് ചിത്രം വരയ്ക്കും. ആ ഒരു ഒരു കൾച്ചറാണ് ചിത്രകാരന്മാർക്കുള്ളത്. അത് അടുത്ത കാലത്ത് മോശമായി പോയി എന്നൊരു സങ്കടമുണ്ട്. അത് ഒന്ന് മാറ്റിയെടുക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാനൊരു ചെറിയ ചിത്രം വരച്ചുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാം. അതുപോലെ തന്നെ എൻ്റെ ഒരു ചിത്ര പ്രദർശനം ഇന്ന് കോട്ടയം അല്ല നാളെ ആരംഭിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ചെറിയ തിരക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് 17-ാം തീയതി വരെയുണ്ട്. അപ്പോൾ കോവിഡ് ചട്ടം പ്രകാരം മാസ്കും എല്ലാ സാധനം വെച്ചിട്ടുള്ള ഒരു സംവിധാനത്തിലാണ് നടത്തുന്നത്. അങ്ങനെ വളരെ കരുതലോടെ നടത്തുന്ന ഒരു എക്സിബിഷനാണ്. അപ്പോൾ അതിൽ എല്ലാവരും മാസ്കും ഒക്കെ വെച്ച് സാമൂഹ്യ അകലം പാലിച്ച് വന്ന് കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സുഹൃത്തുക്കളെ, നമ്മൾ ഇത് 2-ാമത്തെ പ്രാവശ്യമാണ് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. CMS കോളേജിൻ്റെ 200-ാം വാർഷികത്തോടനുബന്ധിച്ച് നമ്മൾ ഇതുപോലെ തന്നെ ഒരു 70-ഓളം ചിത്രകാരന്മാർ പങ്കെടുത്ത ഒരു വലിയ ക്യാമ്പ് നടത്തിയിട്ടുണ്ട്. അന്നും അതിൻ്റെ ആ ക്യാമ്പിൻ്റെ ചാർജ് ജോഷ സാറായിരുന്നു. ആ വർക്കുകൾ എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം, അതിൽ ചെയ്ത വർക്കുകൾ വളരെ മനോഹരമായി ഫ്രെയിം ചെയ്ത് പിന്നെ കോളേജിൽ സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ക്യാമ്പ് നമ്മൾ ആലോചിച്ചത് ഒരു കോട്ടയത്തുള്ള ആർട്ടിസ്റ്റുകൾ വെച്ചിട്ട് ഒരു 10-40 പേര് പങ്കെടുക്കുന്ന ഒരു ക്യാമ്പായിരുന്നു ആദ്യം ഉദ്ദേശിച്ചത്. അതിനുശേഷം നമ്മുടെ പല കോട്ടയത്തിന് വെളിയിലുള്ള നമ്മുടെ പല സുഹൃത്തുക്കളും താല്പര്യം പ്രകടിപ്പിച്ചതിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ കുറച്ച് വിവരമായിട്ട്
ഈ ക്യാമ്പ് ഇങ്ങനെ നടത്തുന്നത്. ഇതിലിപ്പോൾ നമുക്കറിയാം പിന്നെ തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ വരെയുള്ള പല ചിത്രകാരന്മാരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഈ ക്യാമ്പിൽ വർക്ക് ചെയ്യുന്ന ചിത്രങ്ങൾ വെച്ചിട്ട് ജോഷസ്റ്റർ പറഞ്ഞിട്ടുണ്ട് നമുക്കിത് വെച്ച് ഒന്ന് ഒന്നോ രണ്ടോ ലളിത അക്കാഡമിയുടെ ഗ്യാലറിയിൽ ഒന്നോ രണ്ടോ എക്സിബിഷൻ നടത്താം എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വിശിഷ്ട വ്യക്തികളെ, പ്രിയമുള്ള കലാകാരന്മാരെ, വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ഒത്തുചേരലിന് ഉള്ള സൗഭാഗ്യം ലഭിച്ചതിൽ. നമ്മുടെ ആദരണീയായ വൈസ് പ്രിൻസിപ്പൽ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു, സി എം എസ് കോളേജ് ഒരു വികാരമാണ്. ഒരു വികാരം എന്ന് പറയുമ്പോൾ ഈ പ്രകൃതിയുടെ മനോഹരമായ ചേതോഹരമായ അന്തരീക്ഷവും അതിൻ്റെ കാറ്റും വെളിച്ചവും കിളികളുടെ സംഗീതവുമെല്ലാം ഈ വികാരത്തിൽ വിലയം കൊള്ളുന്നുണ്ട്. അങ്ങനെയുള്ളൊരു അന്തരീക്ഷത്തിൽ ഇവിടെ വന്നിരുന്ന ചിത്രം വരയ്ക്കുക എന്ന അപൂർവ ഭാഗ്യമാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം നമ്മളെല്ലാവരും വ്യത്യസ്തമായിട്ട് രീതിയിൽ പെയിൻറ്റിങ്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മാനസികമായ ഒരു ഉണർവ് അല്ലെങ്കിൽ മാനസികമായ ഒരു ഉയർച്ച ഉണ്ടാകണമെങ്കിൽ ഇതുപോലുള്ള കൂട്ടായ്മകളിലൂടെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതിനാണ് ഇത്തരം ക്യാമ്പിൻ്റെ പ്രസക്തി എന്ന് നമുക്കറിയാം. പക്ഷേ അതോടൊപ്പം നമ്മൾ വരയ്ക്കുന്ന ഓരോ ചിത്രവും അതിന് വ്യക്തമായ ഒരു ചുമരുണ്ടാകും, അത് ആദരവോടെ സൂക്ഷിക്കപ്പെടും എന്ന് നമ്മുടെ പ്രിൻസിപ്പാളിൻ്റെ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പാളിൻ്റെ ഉറപ്പ് തന്നെ നമുക്ക് ചിത്രം വരയ്ക്കുവാനുള്ള ഒരു ധൈര്യം ആത്മധൈര്യം പകരും എന്നെനിക്ക് ഉറപ്പുണ്ട്. അതിലൂടെ നല്ല കലാസൃഷ്ടികൾ രൂപം കൊള്ളും എന്ന പ്രത്യാശയോടെ ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന എല്ലാ കലാകാരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം, നന്ദി. വളരെ സന്തോഷമുണ്ട്, കാരണം ഞാൻ ഈ കോളേജ് PDC പഠിച്ച ഒരാളാണ്. അതാണ് ഏറ്റവും വലിയ സന്തോഷം. ഞാൻ പഠിച്ച കാലത്ത് ആ ബിൽഡിങ്ങും ആ കളറും ഒരു മാറ്റമില്ലാതെ തുടരുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതാണ് ഏറ്റവും വലുതായിട്ട്. എൻ്റെ സുഹൃത്ത് മധു, ഞങ്ങൾ രണ്ടുപേരും ഈ കോളേജിൽ പഠിച്ച ആളുകളാണ്. ഇവൻ പറയണ്ടാണ്, അതിന് മുമ്പ് തന്നെ ഞാൻ കയറി പറയുക. ഇവൻ പറയും, അതിന് മുമ്പേ ഞാൻ അതങ്ങ് പറഞ്ഞു എന്നുള്ളത്. ഞാനിവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന എൻ്റെ പ്രിയ സുഹൃത്തുക്കളാണ് എല്ലാവരും തന്നെ. വളരെ കുറച്ച് ആളുകളെ എനിക്ക് പേഴ്സണലി അറിയാൻ വയ്യാത്ത ആളുകളുള്ളൂ. അപ്പം ഞാനിതൊരു ചാൻസായിട്ട് കണക്ക് കൂട്ടി ഞാൻ ഏറ്റുമാനൂരിൽ ഒരു ഗ്യാലറി തുടങ്ങിയിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ ഗ്യാലറിയിൽ വന്നിട്ട് കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള 33 ചിത്രകാരന്മാരുടെ ചിത്രങ്ങൾ അവിടെ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. സ്ഥിരമായ ഒരു പെർമനൻ്റ് ഗ്യാലറിയാണ്, എൻ്റെ വീടിൻ്റെ രണ്ടാമത്തെ നിലയിൽ, ഫസ്റ്റ് ഫ്ലോറിൽ, രണ്ടാമത്തെ അല്ല ഫസ്റ്റ് ഫ്ലോർ. ഏറ്റുമാനൂർ പാലാ റോഡിൽ നിന്ന് മണർകാടേക്ക് പോകുന്ന ബൈപ്പാസിലാണ്. അപ്പോൾ എല്ലാവരും വന്ന് കാണണം, അതൊരു ചാൻസായിട്ട്. ഇപ്പം ഞാൻ ഈ കോളേജിൽ പഠിച്ച ആളാണ്, പിന്നെ എൻ്റെ ഗ്യാലറിയെക്കുറിച്ചും പറഞ്ഞു. ഇനി നമ്മൾ ഇപ്പോൾ സാറ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, നമ്മൾ ഈ ചിത്രകാരന്മാരുടെ ഒരു അകൽച്ചയെക്കുറിച്ച് ഇവിടെ ഒന്ന് പറയണമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം കേരളത്തിൽ നമുക്ക് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ചിത്രകാരന്മാരുള്ള സ്ഥലമാണ് കേരളം. നമ്മുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ കലാകാരന്മാർ എല്ലാവരും നോക്കി അങ്ങോട്ടൊക്കെ ചിരിച്ചൊക്കെ സംസാരിച്ച് കുറച്ച് കഴിഞ്ഞ് എല്ലാവരും ഏതെങ്കിലും റൂമിലേക്ക് പോയിട്ട് കുറ്റം പറക്കുന്നുണ്ട്. ഈ കല എന്ന് പറയുന്നത് അതിൻ്റെ ഒരു സീരിയസ് സൈഡിലല്ല സംഭവിക്കുന്നത്, മറിച്ച് നമ്മൾ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നു, നമ്മൾ പരസ്പരം കുറ്റം പറയുന്നു, കല ഏറ്റവും ഉദാത്തമായ സംഭവമാണെന്ന് പറയുന്നു. പക്ഷേ നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ട, എനിക്ക് മനസ്സിലായ ഒരു കാര്യം, കേരളത്തിലെ രാഷ്ട്രീയം പോലെ കലയും ഏറ്റവും ഭയാനകമായൊരവസ്ഥയിലൂടെ കടന്നുപോവുക. അപ്പോൾ നമ്മൾ അങ്ങനെ അല്ല, മറിച്ച് നമ്മളെല്ലാവരും ചേർന്നുള്ള ഒരു സ്നേഹത്തിൻ്റെ ഒരു ഭാഷ, നമ്മുടെ എല്ലാ ആശയപരമായ കാഴ്ചകളും മാറ്റിവെച്ചിട്ട് മനുഷ്യനുമായിട്ടുള്ള ഒരു ഇടപെടൽ, അല്ലെ പ്രകൃതിയുമായിട്ടുള്ള ഇടപെടൽ, അത്തരം കാര്യങ്ങളിൽ രാഷ്ട്രീയം നോക്കാതെ സംസാരിക്കാൻ പറയാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടാവണം. അതിലൂടെ ഈ ചിത്രം വരയ്ക്കുന്നതിലൂടെ എനിക്ക് ഒരു കാര്യം കൂടി പറയാനുള്ളത്, CMS കോളേജ് ഏറ്റെടുക്കുന്ന ഈ ദൗത്യം കേരളത്തിലെ വേറൊരു കോളേജും ഇതുവരെ ചെയ്തിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം പലപ്പോഴും ഈ കോളേജ് എന്നുള്ള നമ്മുടെ കൺസെപ്റ്റ് തന്നെ തകർത്തെറിയുന്ന രീതിയിലാണ് മൊത്തത്തിൽ കേരളമെമ്പാടുമുള്ള ക്യാമ്പസിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യം, കലാകാരന്മാരുടെ ഈ കൂട്ടായ്മ എല്ലാത്തരം രാഷ്ട്രീയത്തിനപ്പുറം, അല്ല എല്ലാത്തരം, നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച മീഡിയയിലൊക്കെ ചർച്ച ചെയ്ത പല പല കാര്യങ്ങളുണ്ട്, നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ കലയുടെ പ്ലാറ്റ്ഫോമിൽ വരുമ്പം എന്താണ് നമ്മൾ ഇനി ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു തിരിച്ചറിവ് ഉണ്ടാവാനും കൂടി ഈ ക്യാമ്പ് ഉതകട്ടെ എന്നുള്ള ഒരു ആശയമാണ് എനിക്കുള്ളത്.
എല്ലാവർക്കും നന്ദി. വളരെയധികം സന്തോഷം. ഞാൻ പൊന്നാനിയിൽ നിന്ന് വരുന്ന ഒരാളാണ്. വരാനൊരു കാരണം ഒരുപാട് പേര് അറിയുന്ന സുഹൃത്തുക്കളാണ്. പിന്നെ കോട്ടയത്തിനോടുള്ളൊരു അടുപ്പം ഒരു സ്നേഹം കൊണ്ട് തീർച്ചയായിട്ടും വരണം എന്ന് ഉദയകുമാറിനോട് നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ ആരും സന്തോഷം അനുഭവിക്കാൻ വേണ്ടി മാത്രം വന്നതാണ്. അപ്പം കോട്ടയത്തിൻ്റെ ഒരു ചിത്ര സാറ് നേരത്തെ പറയണ്ടേ, ഫ്രാൻസ് സാറ് ചുമചിത്രനഗരി എന്നൊരു ക്യാമ്പുമായി ബന്ധപ്പെട്ട് ഏകദേശം മാസങ്ങളോളം അവിടെ ചെലവഴിച്ചിരുന്നു. ഈ കോളേജിന് പല സ്ഥലങ്ങൾ പതിനഞ്ചോളം വേദികളിലായിട്ട് പല സ്ഥലങ്ങളിൽ പല സമയത്ത് ഏകദേശം 8 കൊല്ലം ആയി. 2013 മെയ് മാസത്തിലാണ് നടക്കുന്നത്. 13-ാം തീയതി 13 ദിവസത്തെ ക്യാമ്പായിരുന്നു. 8 വർഷമാവാൻ പോവുകയാണ്. അപ്പോൾ ഒരുപാട് നല്ല ഓർമ്മകൾ, ഒരുപാട് സുഹൃത്തുക്കൾ, ഒരുപാട് ആളുകളുടെ സ്നേഹം, അവരുടെ പ്രോത്സാഹനമൊക്കെ ഉണ്ടായ സമയങ്ങളായിരുന്നു അത്. അപ്പോൾ കോട്ടയം എന്നുള്ള വളരെ വൈകാരികമായി വളരെ ഈ പ്രദേശത്തെ പല സ്ഥലങ്ങളും സ്നേഹം തന്ന സ്ഥലങ്ങളാണ്. ഫ്രാൻസ് സാറിനെ പോലത്തെ ആളുകളുടെ ഒരു വലിയ നേതൃത്വം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കാൻ വേണ്ടി, ആ സന്തോഷം അനുഭവിക്കാൻ വേണ്ടി വന്നതാണ്. തീർച്ചയായിട്ടും സന്തോഷം, ഒരുപാട് പരിചയ മുഖങ്ങളുണ്ട്. പിന്നെ ക്യാമ്പിൻ്റെ ഒരു ഊർജ്ജം എന്നുള്ള വളരെ വലുതാണ്. ഒരു കൂട്ടായ്മ, ഒരു കൂടിച്ചേരൽ, അന്ന് കിട്ടുന്നൊരു കൊടുക്കൽ വാങ്ങലുകൾ തീർച്ചയായിട്ടും വളരെ ഊർജ്ജം നൽകുന്ന ഒന്നാണ്. അപ്പം അത്രയും ഊർജ്ജം അനുഭവിക്കാൻ സാധിക്കട്ടെ, എല്ലാവർക്കും സന്തോഷം ഉണ്ടാവട്ടെ. വളരെ സ്നേഹം, നന്ദി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വണ്ടി കിട്ടിയില്ലായിരുന്നു. ഞങ്ങൾ ഒരു ട്രെയിനിന് കയറി, അത് നമ്മുടെ സമയം അതുമായിട്ട് യോജിക്കാഞ്ഞുകൊണ്ട് അത് നേരെ ടാറ്റ പറഞ്ഞു പോയി. അപ്പോൾ അത് കഴിഞ്ഞ് 2-3 ബസ് കയറി വളരെ ബുദ്ധിമുട്ടി വരികയാണ്. പിന്നെ എല്ലാവർക്കും ഈ മനോഹരമായ സ്ഥലത്ത് ഈ ചിത്രകല ക്യാമ്പ് നടന്ന വളരെ സന്തോഷമുണ്ടായിരുന്നു. ഇതുപോലൊരു സ്ഥലത്ത് വന്നിരിക്കുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. വളരെ സുന്ദരമാണ്. ഞാൻ പറയാതിരിക്കാൻ വേണ്ടി പ്രസാദ് ആദ്യം പറഞ്ഞെങ്കിൽ കൂടി ഞാൻ വീണ്ടും പറയുകയാണ്. ഇവിടെ നിൽക്കുമ്പോൾ ഇവിടെ പഠിച്ചിരുന്ന ഒരു കാലമാണ് ഓർമ്മ വരുന്നത്. പ്രസാദ് പറഞ്ഞ പോലെ തന്നെ ആ ഒരു ക്യാമ്പസ്, ഇവിടെ ഒരു ബാസ്കറ്റ്ബോൾ കോർട്ട്, പിന്നെ ഹോക്കി ഗ്രൗണ്ട് അത്ര ആക്റ്റീവ് അല്ലെന്ന് തോന്നുന്നു. അന്ന് എല്ലാ ദിവസവും ഹോക്കി പ്രാക്ടീസ് ഉണ്ടാവും, താഴെ ഫുട്ബോൾ കളി ഉണ്ടാവും, സാലി മെമ്മോറിയൽ ഫുട്ബോൾ ടൂർണമെൻ്റ്. ഇവിടെ ബാസ്കറ്റ്ബോൾ കോർട്ടൊക്കെ ഭയങ്കര സജീവമായിരുന്നു ആ ഒരു കാലം. 2 വർഷം ഇവിടെ പഠിക്കാൻ അവസരം ഉണ്ടായി, ചിത്രകല പഠിക്കാനായിട്ട് ഒരുങ്ങുന്നതിന് മുമ്പായിട്ട്. അങ്ങനെ ഒരു സന്തോഷമുണ്ട്, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പിന്നെ അധ്യക്ഷൻ ഡോക്ടർ വർഗീസ് ജോഷ സാറ്, അദ്ദേഹത്തിന് ഈ യോഗത്തിൻ്റെ പേരിൽ, നമ്മുടെ എല്ലാവരുടെയും പേരിൽ അദ്ദേഹത്തിനോടുള്ള കൃതജ്ഞത അറിയിക്കുന്നു. ഉദ്ഘാടകൻ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഫ്രാൻസിസ് സാറ്, അദ്ദേഹത്തിനും അദ്ദേഹത്തോടുള്ള കൃതജ്ഞത അറിയിക്കുന്നു. ക്യാമ്പിൻ്റെ പ്രമുഖ സംഘാടകൻ, സി എം എസ് കോളേജിനോടൊപ്പം തന്നെ ക്യാമ്പിൻ്റെ സംഘാടകനായ പ്രിയ സുഹൃത്ത് ഉദയകുമാർ, ഉദയകുമാറിനോടുള്ള കൃതജ്ഞത അറിയിക്കുന്നു. സ്വാഗതം ആശംസിച്ചിട്ട് ടീച്ചറുടെ പേര് എനിക്ക് അറിഞ്ഞുകൂടെ, ക്ഷമിക്കണം, സിനി റൈച്ചൽ, ടീച്ചറിനോടുള്ള കൃതജ്ഞത അറിയിക്കുന്നു. പിന്നെ ആശംസാ പ്രസംഗം നടത്തിയ മോപ്പസാങ് വാലത്ത്, പ്രിയ പ്രസാദ്, ഉണ്ണികൃഷ്ണൻ, അല്ല സോറി കൃഷ്ണകുമാർ, എല്ലാവരും സുഹൃത്ത് എല്ലാവരോടുമുള്ള കൃതജ്ഞത അറിയിക്കുന്നു. ഉണ്ണിസാറ് ഞങ്ങളുടെ അധ്യാപകനുമാണ്. ഇവിടെ ഇരിക്കുന്നവരെ എല്ലാവരെയും പേരെടുത്ത് പറയേണ്ടതാണ്, പക്ഷേ സമയം അനുവദിക്കുന്നില്ല. അതുകൊണ്ട് എല്ലാവർക്കും എല്ലാവരോടുമുള്ള കൃതജ്ഞത അറിയിക്കുന്നു. ഈ ക്യാമ്പ്, പിന്നെ ഇതിന് ഇത് രണ്ടും 4-ാമത്തെ 5-ാമത്തെ ക്യാമ്പാണെന്ന് തോന്നുന്നു, ഈ ക്യാമ്പസിൽ പങ്കെടുക്കാൻ അവസരം കിട്ടുന്നത് വലിയ ഭാഗ്യമാണ്. അങ്ങനെ കിട്ടുന്നത് വീണ്ടും വീണ്ടും ഈ ക്യാമ്പസിലേക്ക് വരാനുള്ള അവസരം ഉണ്ടാകുന്നത് വലിയ ഒരു സന്തോഷം തരുന്ന കാര്യമാണ്. എല്ലാവരെയും ഒരിക്കൽ കൂടി ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി കൃതജ്ഞത അറിയിക്കുന്നു. ക്യാമ്പ് ആരംഭിക്കുകയാണ്. എല്ലാവരും വളരെ മികച്ച ചിത്രങ്ങൾ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.